ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഇന്ന് ഉപദേശം 8, 8ാമത്തെ ഉപദേശത്തിലേക്ക് നമ്മൾ കടക്കാണ്. ഹരേ കൃഷ്ണ. അപ്പോ 7 വരെയുള്ള ഉപദേശങ്ങള് നമ്മൾ കണ്ടു. എന്തായിരുന്നു ഇന്നലെ നമ്മൾ പറഞ്ഞത്? 7ാമത്തെ ഉപദേശത്തിൽ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇവയെല്ലാം കൽക്കണ്ടം പോലെ മധുരമുള്ളതാകുന്നു ആണല്ലോ അത്. എന്നാൽ പക്ഷെ അതെന്താണ്? രോഗം കഴിയുന്നതുപോലെ അറിയാനായിട്ട് സാധിക്കില്ല. എന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ? നിരന്തരമായ നാമകീർത്തനം നമുക്ക് അതിന്റെ രുചി തന്നെത്താനെ തിരിച്ചു വരുന്നത് സാധിക്കുന്നതാണ്. നമ്മള് എന്തില് കണ്ടത്? 6ാമത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 6ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ ഒന്നും കേൾക്കുന്നില്ല, മഴയാ. ഓക്കെ മാതാജി. 6ാമത്തിൽ സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഉത്തമ ഭക്തന്റെ ശരീരത്തിലുള്ള ശാരീരികമായ എന്തെങ്കിലും വൈകല്യങ്ങളൊന്നും തന്നെ കൃഷ്ണാഭാവത്തിൽ നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. ശാരീരികമായ ഭാഷയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വിലയിരുത്താനായിട്ട് പാടില്ല. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ മഴയാ, ഒന്നും കേൾക്കുന്നില്ല. കുഴപ്പമില്ല മാതാജി, നമുക്ക് ഓപ്ഷൻ എന്ത് ചെയ്യാനാ? കുറച്ച് അപ്പൊ ഭാഷയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വിലയിരുത്താൻ പാടില്ല. അത് ഏത് കുലത്തിലാണോ, അതല്ലെങ്കിൽ നമ്മൾ പറയില്ല ശരീരത്തിന് ചിലപ്പോ എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ ഉണ്ടെന്നോ, അതൊന്നും വെച്ചിട്ട് നമ്മൾ ആരെ വിലയിരുത്താൻ പാടില്ല? ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല. എങ്ങനെയാണ് പറഞ്ഞത്? ഗംഗാജലം എത്ര മഴയാണെങ്കിലും അതിൽ നുരയും ചേറൊക്കെ ഉണ്ടെങ്കിലും ആ ജലത്തിന്റെ ദിവ്യത്വം നഷ്ടപ്പെടാത്ത പോലെ തന്നെ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? ഒരു ഭക്തനും അതേപോലെ തന്നെ ആയിരിക്കും എന്നാണ് പറഞ്ഞില്ല. അപ്പൊ ഭക്തന് എന്ത് സംഭവിക്കുന്നില്ല? ഒരിക്കലും ദൂഷണം സംഭവിക്കുകയില്ല എന്നുള്ളത് നമ്മൾ 6ാമത്തെ മന്ത്രത്തില് 6ാമത്തെ ഉപദേശത്തിൽ പറഞ്ഞു. 5ാമത്തിൽ എന്താ പറഞ്ഞത്? ഒരു ഭക്തന്മാരെ കാറ്റഗറിയാ പറഞ്ഞത്. ആരുടെ വാക്കുകളാണ് കൃഷ്ണ എന്ന പുണ്യനാമം വിധിപ്രകാരമുള്ള ദീക്ഷ സ്വീകരിച്ച ആള് നമസ്കാരം ആദരിക്കണം. ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോടു കൂടിയ ആള് കഴിയുകയും വേണം. 5ാമത്തേൽ പറഞ്ഞു. 4ാമത്തേൽ എന്താ കണ്ടത് നമ്മള്? 4ാമത്തെ ഉപദേശം എന്തായിരുന്നു? ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണം പറയുകയും ചോദിച്ചു മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ദാനം കൊടുക്കുകയും വേണം, സ്വീകരിക്കുകയും വേണം, പ്രസാദം ഭക്ഷിക്കുകയും വേണം, ഭക്ഷിപ്പിക്കുകയും വേണം, രഹസ്യമായ കാര്യങ്ങള് ചോദിച്ച് പറയുകയും വേണം, ചോദിച്ചറിയുകയും.
നമ്മള് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹബന്ധം ഉറപ്പിക്കാൻ കൂട്ടാനായിട്ടുള്ളത്. അടുത്ത മൂന്നാമത്തില് നമ്മൾ എന്ത് പറഞ്ഞു? ഭക്തിയുത സേവനത്തിന് അനുഗുണമായ പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ട്, പൂർവ്വാചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നത് കൊണ്ട്, ഇങ്ങനെ 6 കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരു ഭക്തന്റെ ഭക്തി പുരോഗമിക്കുന്നു. ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് കണ്ടു. അത് കഴിഞ്ഞ് രണ്ടാമത്തത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഏതൊക്കെയാണ്? ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട്, യമനിയമങ്ങളിലുള്ള ആസക്തി, ലോകജനങ്ങളെ കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഇതൊക്കെ എന്താ? ഭക്തിയെ നശിപ്പിക്കുന്ന. ഒന്നാമത്തെ എന്താ പറഞ്ഞത്? ഒരു നല്ല ഗുരുവിന് വേണ്ട ലക്ഷണങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാ പറഞ്ഞത്? മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥ. 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്ന വ്യക്തിക്ക് ലോകം മുഴുവൻ പെടാൻ അർഹതയുണ്ട്. അവനുത്തമനായ ഒരു ഗുരുവുമായിരിക്കും. ശക്തിയുണ്ട്. 1 മുതൽ 7 വരെയുള്ള നമ്മൾ കണ്ടു. എല്ലാവർക്കും ക്ലിയർ അല്ലേ ഇതൊക്കെ? ക്ലിയർ ആയിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. എന്റെ പ്രോബ്ലം ഉണ്ട്, നെറ്റ് സ്ലോ ഉണ്ട്. കേൾക്കുന്നുണ്ടോ? കുഴപ്പമില്ല മാതാജി, കേൾക്കാൻ പറ്റുന്നുണ്ട്. കൂടെയൊക്കെ നെറ്റ് വന്നും പോയി നിൽക്കുന്നു. മഴയുണ്ടോ? മാതാജി മഴയും ഇടിയും ഉണ്ട്. ഇറങ്ങിക്കോളൂട്ടോ. യൂട്യൂബ് കേട്ടാലും മതി, കുഴപ്പമില്ല. അപ്പൊ 8ാമത്തെ ഉപദേശം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്നാമരൂപചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയാഥ കില മൃത്യുപദേശസാരം. തന്നാമരൂപചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയാഥ കില മൃത്യുപദേശസാരം. എന്താ പറയുന്നത് ഇവിടെ? ഭഗവാന്റെ ഇത് ശരിക്കും മൃത്യുന്നാണോ? അത് മീന്നാണ് അതിൽ കാണുന്നത്. ലാസ്റ്റത്തെയാണ് ഉദ്ദേശിച്ചത്? ലാസ്റ്റത്തെ വരിയാണോ മാതാജി പറഞ്ഞത്? കാലം നേയതഖില മൃത്യുന്നാണോ? അഖില മിഥ്യുപദേശം എന്നാണ്. മൃത്യുവല്ല. അതായത് ഇത്രയും പറഞ്ഞ നമ്മളെല്ലാ ഉപദേശത്തിന്റെ സാരമായിട്ടാണ് ഈ 8ാമത്തെ ഉപദേശം പറയുന്നത്. ഈ 7 ഉപദേശത്തിന്റെ സാരമായിട്ടാണ് 8ാമത്തെ ഉപദേശത്തിന് പറയണം. അപ്പൊ ഈ പൂർണ്ണമായിട്ടുള്ള ഉപദേശം എന്ന് പറയും, ഉപദേശ ചുരുക്കം എന്ന് പറയാം. നമുക്ക് ഇത്രയും ഉപദേശങ്ങളെ ചുരുക്കം നടത്തും. അതായത് 7 ഉപദേശത്തിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയാം. നമുക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് പറയാം, അതല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്നും പറയാൻ പറ്റും. ഇതിൽ പറഞ്ഞെന്താണ്? ഭഗവാന്റെ പുണ്യനാമങ്ങള്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് കീർത്തനം ചെയ്യുന്നതും സ്മരിക്കുന്നതും നമുക്ക് എന്തിനു സാധിക്കും? നമ്മളെ മനസ്സിനെയും നാവിനെയും ഒക്കെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമം, രൂപം, പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചുകൊണ്ടു. അപ്പൊ ഒരാള് ദിവസത്തില് എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതെല്ലാം സ്മരിച്ചും കീർത്തിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവതാരത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതിയിൽ ഗോലോക വൃന്ദാവനം ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതന്മാരായ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരേണ്ടതാണ്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. ഇവിടെ എന്താ ഈ ഉപദേശത്തിൽ പറഞ്ഞപ്പോ അതായത് ഇവിടെ പറഞ്ഞ എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പൊ ഇത്രയും നമുക്ക് പറഞ്ഞത് നമുക്ക് മനസ്സിലായത് എന്താണ്? നമ്മള് 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് നമ്മള് സ്മരിച്ചും ശ്രവിച്ചും നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ കഴിച്ചു കൂട്ടണം. നമുക്ക് മനസ്സിലാവണം അതിന്. പിന്നെന്താ പറയണത്, അതായത് നമ്മുടെ നാവിനെ മനസ്സിനെ നമ്മൾ കൃഷ്ണാവതാരത്തില് വ്യാപരിപ്പിക്കണം. അങ്ങനെ പിന്നെന്താ ചെയ്യണം എന്ന് പറഞ്ഞത്, ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതന്മാരായ ഭക്തന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരണം. ഇതാണ് ഉപദേശങ്ങളുടെ സാരഭൂതമായ വസ്തുത എന്ന് പറഞ്ഞത്. ഇത്രയും ഉപദേശത്തിന്റെ ഒരു സാരമായിട്ടാണ് ഈ ഉപദേശം പറയുന്നത്. മെയിൻ ആയിട്ട് നമുക്ക് മനസ്സിലാവേണ്ടത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് നമ്മൾ എന്ത് ചെയ്യണം, കീർത്തനം ചെയ്തും സ്മരിച്ചും നമ്മൾ കഴിച്ചു കൂട്ടണം. പിന്നെ അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് മനസ്സിനെയും നാവിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഗോലോക വൃന്ദാവന ധാമം എന്ന് പറഞ്ഞ വ്രജത്തിൽ താമസിച്ചു ഭക്തന്മാരുടെ ഉപദേശത്തോടെ കൃഷ്ണനെ ഭജിക്കണം എന്ന് പറയാം. അപ്പൊ അത് നമ്മള് ഗോലോക വൃന്ദാവന ധാമത്തിൽ താമസിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ വീട് നമ്മൾ എന്താക്കി മാറ്റണം, ഗോലോക വൃന്ദാവനമാക്കി മാറ്റണം. അതാണ് നമ്മുടെ വീട് നമ്മൾ ഗോലോക വൃന്ദാവന ധാമാക്കിയിട്ട് മാറ്റാം. പിന്നെ നമുക്ക് ഭക്തന്മാരുടെ ഉപദേശത്തോടെ നമ്മൾ എന്ത് ചെയ്യാം, കൃഷ്ണനെ ഭജിക്കാം. പിന്നെ ഭഗവത് ഭക്തന്മാരുടെ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരാം. ഇതൊക്കെയാണ് എന്ത് പറയണത്, ഈ ഉപദേശങ്ങളുടെ രത്ന ചുരുക്കമായിട്ട് പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മള് ഈ ശ്ലോകത്തിലുള്ളതും നമുക്ക് പറയാം, മറ്റ് ശ്ലോകങ്ങളിൽ നമുക്ക് പറയുകയും ചെയ്യാം. അതായത് മെയിൻ ആയിട്ട് നമുക്ക് അറിയേണ്ടത് ഇതാണ്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇത് നമ്മൾ സ്മരിച്ചും പിന്നെ അതുപോലെ തന്നെ ശ്രവിച്ചു നമ്മൾ എന്തിനു കീർത്തിച്ച് നമ്മൾ കഴിച്ചു കൂട്ടണം. നമ്മൾ 24 മണിക്കൂറും ഭഗവാന്റെ നാമവും രൂപവും ഗുണം അത് നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ മനസ്സിനെ നാവിനെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ ഭക്തന്മാരുടെ ഉപദേശത്തോടെ നമ്മൾ ഭഗവാനെ ഭജിക്കുക. നമ്മളെ ധാമം വീട് എങ്ങനെയാക്കുക, ഗോലോക വൃന്ദാവനം പോലെ ആക്കുക, അല്ലെങ്കിൽ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് കൃഷ്ണനെ ഭജിക്കുക. പിന്നെ കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരന്തരായ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. നമുക്ക് ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, എട്ടാമത്തെ ഉപദേശം ഈ 7 ഉപദേശങ്ങളുടെ ഒരു എന്താ പറയാ സാരാംശാണെന്ന് പറയാം, നമുക്ക് സംക്ഷിപ്താണെന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്, ഭഗവാൻ 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് നമ്മള് കീർത്തിച്ചുകൊണ്ടും സ്മരിച്ചുകൊണ്ടും കഴിച്ചു കൂട്ടണം. പിന്നെ ഗോലോക വൃന്ദാവനം എന്ന ധാമത്തിൽ താമസിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഭക്തന്മാരുടെ ഉപദേശപ്രകാരം ഭഗവാനെ ഭജിക്കുക. പിന്നെ ഭഗവാനെ പ്രേമഭക്തിയോടെ ഭജിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. നാവിനെ മനസ്സിനൊക്കെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കുക. അപ്പൊ അതൊക്കെ നമുക്ക് ഇതിൽ പറയാം, പ്ലസ് നമുക്ക് അതിൽ നിന്ന് പറയണമെങ്കിൽ പറയാം. അപ്പൊ അതാണ് ഈ 8ാമത്തെ ഉപദേശത്തില് പറയുന്നത്. 7 ഉപദേശത്തിന്റെ ഒരു സംക്ഷിപ്താണ് ഇതിൽ പറയുന്നത്, 8ാമത്തെ ഉപദേശത്തില് പറയുന്നത്. മനസ്സിലായോ? കൃഷ്ണ ക്ലിയർ ആയി എല്ലാവർക്കും? ഇനി ഇവിടെ എന്താ പറയുന്നത്, മനസ്സ് ഒരാൾക്ക് സുഹൃത്തായും ശത്രുവായും വർത്തിക്കും. സുഹൃത്തായി വർത്തിക്കാൻ മനസ്സിന് കൃഷ്ണാവബോധത്തിൽ പരിശീലനം നൽകണം. അപ്പൊ നമുക്കറിയാം നമ്മളെ മനസ്സ് ഉറ്റ മിത്രവുമാണ് ശത്രുവുമാണ് മനസ്സിലെ. അപ്പൊ മനസ്സിനെ നമ്മൾ എന്താക്കി വെക്കണം, സുഹൃത്തായിട്ട് വെക്കണം. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, ശത്രുവായി കഴിഞ്ഞാൽ നമുക്ക് ആ ശത്രുവിന്റെ ഒപ്പം നമ്മുടെ ജീവിതം മുഴുവനും നമുക്കൊരു 10 മിനിറ്റ് പോലും ശത്രുവിന്റെ ഒപ്പം നിൽക്കാൻ പറ്റില്ല. അപ്പൊ ജീവിതം മുഴുവനും നമ്മൾ അല്ലെങ്കിൽ ആരുടെ ഒപ്പം നിൽക്കേണ്ടി വരും, ശത്രുവാകുന്ന മനസ്സിനോടൊപ്പം ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിനെ സുഹൃത്തായിട്ട് വെക്കണം. കൃഷ്ണാവബോധത്തില് പരിശീലനം നൽകണം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതാഃ. ഭഗവത്ഗീത 8ാം അധ്യായം 6ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്, ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് ഭാവത്തെ ഓർമ്മിക്കുന്നുവോ അതിനെ തന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ നമ്മൾ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഏത് ഭാവത്തെയാണ് നമ്മൾ എന്താണ് ഓർമ്മിക്കുന്നത്, നമ്മൾ അതിനെ തന്നെ പ്രാപിക്കുമെന്നുള്ളതിന് സംശയമില്ല. നമുക്ക് അതിനൊരു ഉദാഹരണം, ഒരു കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരുടെ കഥയായിരുന്നത്? ഭരത മഹാരാജാവിന്റെ കഥ, ഒരു മാനായിട്ട് മാറുന്ന കഥ ഓർമ്മയുണ്ടോ? നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ അതായിട്ട് മാറാണ് ചെയ്യുന്നത്. മരണസമയത്ത് എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ചുള്ള ഒരു ജന്മം പിന്നീട് എടുക്കേണ്ടതായിട്ട് വരുന്നു. മരണസമയത്ത് കൃഷ്ണനെ ഓർക്കാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യ ലോകത്തിലേക്ക് പോകാം. അപ്പൊ നമുക്ക് മരണസമയത്ത് ആരെ കുറിച്ചാണ് ഓർക്കേണ്ടത്, ഭഗവാനെ കുറിച്ചാണ് ഓർക്കേണ്ടത്. ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും,
ഗോലോക വൃന്ദാവനം എന്ന ധ്യാനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ വിചാരിക്കും അപ്പൊ നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലൊന്നും, നമ്മളിപ്പോ ഇത്രയും നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഓർത്തില്ലെങ്കിലും ആരും ഓർക്കും ആ സമയത്ത്? ഭഗവാൻ ഓർക്കും. നമ്മൾക്കിപ്പോ ഓർക്കാം, നമ്മളിപ്പോ ആ സമയത്ത് പേടിച്ച് നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും ആ സമയത്ത് ആർക്കറിയാം? കാരണം ഭഗവാൻ ചെയ്ത കാര്യങ്ങൾ ഭഗവാൻ ഓർക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? നമ്മള് ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് പോകാം. അപ്പൊ നമുക്ക് മരണസമയത്ത് നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ അത് ഒരിക്കലും മറക്കില്ല, ഭഗവാൻ അത് ഓർമ്മിക്കും. മരണസമയത്ത് ഭഗവാൻ ഓർക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഗോലോക വൃന്ദാവനം എന്ന ദിവ്യ ലോകത്തിലേക്ക് പോകാം. മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ മനസ്സിന് പരിശീലനം നൽകണം. കൃഷ്ണനാമം ജപിക്കുവാനും പ്രസാദം അനുഭവിക്കാനുമായി നാവിനെ പരിശീലിപ്പിക്കണം. നമ്മള് നാവിനെ പരിശീലിപ്പിക്കേണ്ടത് 2 കാര്യങ്ങളാണ് അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമേ തന്നെ. നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, മറ്റുള്ള ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ എങ്ങനെയാണ്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും പ്രസാദം അനുഭവിച്ചുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? നാവിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. അതിന് നമ്മൾ പരിശീലനം ചെയ്യണം. അപ്പൊ നാമജപം നമ്മൾ അത്രയും, അതൊരു എന്താണ്, എല്ലാത്തിനും കൂടെയുള്ള ഒരു ഔഷധമാണ്, അത് മരുന്നാണ് നാമജപം. നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമുക്ക് ഈ ഇന്ദ്രിയത്തിന് നിയന്ത്രിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരിക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ മനസ്സിന് നിയന്ത്രണം കൊണ്ടുവരേണ്ടത്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇത് സ്മരിച്ചും കീർത്തിച്ചും നമ്മൾ എന്ത് വേണം? മനസ്സിന് നിയന്ത്രണം കൈവരിക്കേണ്ടതാണ്. അപ്പൊ നമ്മള് മനസ്സിന് നിയന്ത്രണം എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുക? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇത് നമ്മൾ സ്മരിക്കുക, കീർത്തിക്കുക. അതിലൂടെ നമുക്ക് മനസ്സിന് നിയന്ത്രണം കൊണ്ടുവരാനായിട്ട് സാധിക്കും. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ കൃഷ്ണ കഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. അപ്പോ നമ്മള് പറയുന്നുണ്ടല്ലേ, ഭാഗവതം ക്ലാസ്സിൽ എല്ലാവരും കയറണം എന്ന് പറയുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണ്? നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ, പുതിയ ശിഷ്യന്മാരായിട്ടുള്ളവർ എന്താണ്? കൃഷ്ണ കഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. നമ്മള് കൃഷ്ണന്റെ കഥാശ്രവണത്തില് നമ്മൾ നിരന്തരം ഏർപ്പെടേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? കഥകളാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമുക്ക് ഭഗവാനോടുള്ള ഒരു അറ്റാച്ച്മെന്റ് വരാണ്. നമുക്ക് അവിടെ ഭഗവാനോട് ഒരു ആസക്തി വന്നുകൊണ്ടിരിക്കും. അതല്ലെങ്കിൽ നമുക്കൊരു ഒട്ടും അടുപ്പില്ലാണ്ട് നിൽക്കുമ്പോൾ നമുക്ക് അതിനോട് അത്രയും താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമ്മൾ ക്ലാസ് തന്നെ ഡെയിലി ക്ലാസ് ആകുമ്പോൾ നമ്മൾ ആ സമയമാകുമ്പോൾ ക്ലാസ്സിൽ കയറിയിരിക്കുന്നുണ്ട്. നമ്മളിപ്പോ ആഴ്ചയിൽ ഒരു ദിവസമാണ് ആ ക്ലാസ് എന്ന് വെച്ചാലോ നമ്മൾ മറന്നുപോകും. സ്വാഭാവികമാണ് അത്, നമ്മൾ മനുഷ്യർ മറന്നു പോകും. നമുക്ക് ആ സമയത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ, പിന്നെ നമുക്ക് അല്ലെങ്കിൽ മടി വരും. അപ്പൊ എന്താണ്, നിരന്തരം നമ്മൾ എന്നും നമ്മൾ ചെയ്തു പോകുമ്പോൾ നമുക്ക് എന്താണ്, അത് നമ്മളുടെ സ്വഭാവം അങ്ങനെയാണ്. നമ്മളൊരു കാര്യം ചെയ്ത് നമുക്കതൊരു ശീലമായിട്ട് മാറാണ്. പിന്നെ നമ്മളത് ഡെയിലി കറക്റ്റ് ആയിട്ട് അത് ചെയ്തു പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? പുതിയ ഭക്തന്മാര്, ആ നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവര് കൃഷ്ണ കഥാശ്രവണത്തില് നിരന്തരം ഏർപ്പെടേണ്ടതാണ്. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി എന്നീ 5 സംഗതികൾ കൃഷ്ണ സ്മരണത്തിലുണ്ട്. അപ്പൊ കൃഷ്ണനെ സ്മരിക്കുമ്പോൾ എന്താണ്? സ്മരണം വരുന്നുണ്ട്, ലയനം, ധ്യാനം, നിരന്തര ചിന്ത, സമാധി. ഈ 5 സംഗതികൾ എന്തിൽ വരുന്നുണ്ട്? കൃഷ്ണൻ സ്മരണയിലുണ്ട്. കൃഷ്ണ സ്മരണ എന്ന് പറയുമ്പോൾ 5 കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. കൃഷ്ണനെ സ്മരിക്കുന്നു, സ്മരണാവസ്ഥയിലെത്തിയാൽ സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഇത് 5 കാര്യങ്ങള് എന്തിൽ വരുന്നുണ്ട്? കൃഷ്ണ സ്മരണയിൽ വരുന്നുണ്ട്. തുടക്കത്തിൽ കൃഷ്ണ സ്മരണയ്ക്കിടയ്ക്കിടെ വിഘ്നം സംഭവിച്ചുകൊണ്ടിരിക്കും. ആദ്യം നമുക്ക് എന്താണ്? ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നാലും നമുക്ക് അവിടെ എന്ത് വരും? വിഘ്നങ്ങൾ വരും. പിന്നെ അത് നിർവിഘ്നമായിട്ട്, വിഘ്നം ഇല്ലാത്ത രീതിയിൽ പുരോഗമിക്കും. അങ്ങനെ ആ നിർവിഘ്ന സ്മരണം ഏകാഗ്രമായി തീരുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? ധ്യാനം എന്ന് പറയുന്നത്. ഇതിന്റെ വ്യാപ്തിയും സ്ഥിരതയും ആകുമ്പോൾ എന്തായിട്ട് മാറും? അത് അനുസ്മൃതിയായിട്ട് മാറും. നിർവിഘ്നം അനുസ്മൃതിയിൽ നിന്ന് സമാധിയിലേക്ക് പോകും. ചിന്തന, നമ്മളത് ഫസ്റ്റ് നമ്മൾ ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത് ലയിച്ചു പോകുന്നു പറയില്ലേ? അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എന്തിൽ വരുന്നത്? നമ്മൾ ഭഗവാനെ ധ്യാനിക്കും. അങ്ങനെ ധ്യാനിച്ച പിന്നെ നമുക്ക് എപ്പോഴും ഭഗവാനെ ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ നമ്മളാവും. അപ്പോഴാണ് നമുക്ക് എന്താണ്, നമുക്ക് നമ്മളെ ചുറ്റും, നമുക്ക് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ആരെ നമുക്ക് കാണാൻ സാധിക്കും? ഭഗവാനെ കാണാനായിട്ട്. നമ്മൾ ഭഗവാന്റെ ഏത് രൂപമാണോ നമ്മൾ ധ്യാനിക്കുന്നത് ആ ഭഗവാനെ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അതാണ് സമാധി. ഈ 5 സംഗതികൾ എന്തിൽ വരുന്നുണ്ട്? കൃഷ്ണ സ്മരണയിൽ വരുന്നുണ്ട്. സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാം. അപ്പൊ സമാധിയിൽ എത്തിക്കഴിഞ്ഞ ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ കുറിച്ച്. കാരണം ആ
വ്യക്തിക്ക് പിന്നെന്താണ് കണ്ണടച്ചാലും തുറന്നാലും ആരെ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ? ഭഗവാനെ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ തന്റെ ശാശ്വതമായ ബന്ധത്തെ കുറിച്ച് ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നവാഗതന്മാർ നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളുടെ അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെ രാഗഭക്തി എന്ന് പറയുന്നു. അപ്പൊ രാഗഭക്തി എന്ന് പറയുന്നത് എന്താന്ന് പറയുന്നത്, അപ്പൊ ഭക്തി 3 തരത്തിൽ നമുക്ക് പറയാം. ഭക്തി അതായത് എന്താണ്, ഫസ്റ്റ് നമുക്ക് സാധനാ ഭക്തി, രാഗഭക്തി, പിന്നെ ഭാവഭക്തി, ഭാവപ്രേമ ഭക്തി, ഭാവഭക്തി എന്ന് പറയാം. അപ്പൊ നമ്മള് സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു? നമ്മളൊരു ഓർമ്മയുണ്ടോ സാധനാ ഭക്തി എന്ന് വെച്ചാൽ എന്താണെന്ന്? പേര് ഓർമ്മ ഉണ്ടാവണമെന്നില്ല, പറഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്, നമുക്ക് ചെയ്യാനായിട്ട് താല്പര്യം ഒന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മളൊരു അതെ അതെ നിങ്ങൾ അതെ അതെ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന അനുഷ്ഠാനം, അതിന് സാധനാ ഭക്തി എന്ന് പറയാം. എന്തെന്നാണ്, നമ്മള് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഗുരു പറയുന്നതനുസരിച്ച് ആ നിയമനിഷ്ഠകളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നതാണ് അല്ലെ. അതാണ് ഇത് ഭക്തി പറയുന്നത്, സാധനാ ഭക്തി എന്ന് പറയുന്നത്. ആ സാധന ഭക്തി ചെയ്ത് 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 നമുക്ക് എന്ത് വരും? നമുക്ക് അതിനോട് ഇഷ്ടം വരും. കുറച്ച് എന്തായിട്ട് മാറുന്നത്? രാഗഭക്തി, രാഗാനുഗ ഭക്തി എന്ന് പറയും. നമ്മള് സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ്, നമുക്ക് ഫുള്ള് ഇഷ്ടണ്ടായിട്ടല്ല, പക്ഷെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഈ യമനിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? ഡെയിലി സാധനാ ഭക്തി. സാധനാ ഭക്തി ചെയ്ത് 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 നമുക്ക് അതിനോട് താല്പര്യം വന്നു തുടങ്ങും. ഇപ്പൊ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ നമ്മൾ എന്താണ്, നമുക്കത് എന്നും ചിലപ്പോൾ ഉറക്കം വരും, നമുക്ക് എണീക്കാൻ തോന്നണമെന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ എന്താണ് ആ സമയത്ത് എഴുന്നേൽക്കേണ്ടത്, നാമം ജപിക്കേണ്ട, അല്ലെങ്കിൽ തീരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതൊരു നിയമങ്ങളിൽ പറഞ്ഞിരിക്കുന്നതല്ലേ, അപ്പൊ നമ്മൾ പാലിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എണീക്കും. അങ്ങനെ പിന്നെ കുറെ നാൾ ചെയ്ത് വരുമ്പോ നമുക്ക് എന്താണ്, നമ്മൾ ഓട്ടോമാറ്റിക്കലി അല്ലെ, നമുക്ക് താല്പര്യം വരും, നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ സമയത്ത് എഴുന്നേറ്റ് പോകും. അപ്പോഴാണ് അതിലെന്തിലേക്ക് പോണത്? രാഗാനുഗ ഭക്തിയായിട്ട്, രാഗാനുഗ ഭക്തിയായിട്ട്. ഭാവം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ ഉള്ളിന്ന് വരുന്നതാണത്, നമ്മളെ ഉള്ളിന്ന് വരുന്നതാണ് എന്ത്? മറ്റേ ഭാവഭക്തി. അപ്പൊ നമുക്ക് ശരിക്കും അത് അറിയാൻ, ഫീല് വരും ശരിക്കും. അതാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നവാഗതന്മാർ നിയതമായ ഭക്തിയുടെ സേവനത്തിൽ, അപ്പൊ ഈ സാധനാ ഭക്തിയിലൂടെ നമ്മൾ പരിശീലിച്ച് വരുമ്പോ പിന്നെന്താണ്, അതിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞാല് യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കാം. ഇതിനെ രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക്കലി ആ ഒരു സിസ്റ്റത്തിൽ വന്നിട്ടുണ്ടാവും ആ വ്യക്തി. അപ്പൊ പിന്നെ ആ വ്യക്തിക്കൊന്നും ഒന്നും ബാധകമില്ല. അപ്പൊ നവാഗതന്മാർ നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാനായിട്ട് സാധിക്കും. ഇതിനെയാണ് രാഗഭക്തി അല്ലെങ്കിൽ രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തിയിൽ എത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയാകും. അപ്പൊ രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാനായിട്ട് സാധിക്കും. അപ്പൊ വൃന്ദാവനത്തിലെ എന്താ പറയാ, ഭഗവാന്റെ ശാശ്വത സഹചാരികളുടെ പാദപത്മങ്ങൾ പിന്തുടരുന്നതാണ് എന്ത്? രാഗാനുഗ ഭക്തി എന്ന് പറയാം. അതായത് രാഗാനുഗ ഭക്തി, അവരെ അനുകരിക്കുന്ന ഭക്തി, അതാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. കൃഷ്ണന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലപിക്കുന്നത്. അപ്പോ നമ്മള് 5 തരം രസങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? ശാന്തം, ദാസ്യം, വാത്സല്യം, മാധുര്യം, പിന്നെ ഏതാണ്? ശാന്തം, ദാസ്യം, സഖ്യം അല്ലെ? അറിയില്ലേ? ഭക്തിരസാമൃത സിന്ധു പഠിച്ചവരുണ്ടല്ലോ. രസങ്ങൾ ഏതാണ്? 5 രസങ്ങള്, പ്രൈമറി രസങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. ശാന്തരസം, ദാസ്യരസം, സഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. ഹരേ കൃഷ്ണ. അപ്പൊ 5 രസങ്ങൾ നമുക്കറിയാലോ. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അത് 5 പ്രൈമറി രസങ്ങൾ. പിന്നെ 7 സെക്കൻഡറി രസങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഇനി 12 രസങ്ങളാണ് ടോട്ടൽ ഉള്ളത്. അതിൽ 7 പ്രൈമറി ഇത് പറഞ്ഞത്. പിന്നെ ബീഭത്സം, ഇതൊക്കെ കേട്ടിട്ടില്ലേ? ദയ, ബീഭത്സം, പിന്നെന്താണ്? രൗദ്രം, അങ്ങനെ ഇല്ലേ? ഒന്ന് നിർത്തി പറയാമോ മാതാജി?
ശ്രീവത്സം ദ്രൗദം പിന്നെ ഏതാണ്? ബീഭത്സം, രൗദ്രം, ഭീമം ഏതാണ്? 12 രസങ്ങൾ ഉണ്ടല്ലോ. ഭക്തിരസാമൃത സിന്ധുവിന്റെ അവതാരികയില് ഫസ്റ്റ് പറയണത് അത് ഏതാണ് പറയണത്? ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. അങ്ങനെ 7 രസങ്ങളും കൂടി ഉണ്ട്. അങ്ങനെ ടോട്ടലി 12 രസങ്ങളാണുള്ളത്. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം കഴിഞ്ഞാല് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ഇതാണ് 7 രസങ്ങൾ സെക്കൻഡറി ആയിട്ട് വരുന്നത്. ഭക്തിരസാമൃതം എടുക്കുമ്പോ നമുക്ക് പറയാം. കരുണ വരണില്ലേ? ശാന്തം, ദാസ്യം, വാത്സ്യം എന്താ മാതാജി? എന്ത്? ശാന്തം, പ്രാഥമിക രസങ്ങൾ. അല്ല, 7 കരുണ വരണില്ലേ? അതിനല്ല, കരുണ ഇല്ലല്ലോ. കരുണം പറഞ്ഞല്ലോ മാതാജി. ഒന്നുകൂടെ പറഞ്ഞിട്ട്. ഹരേ കൃഷ്ണ. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, ഹാസ്യം, കരുണം, ദയ, ഭയാനകം, ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ശാന്തം, ദാസ്യം, വാത്സല്യം, മാധുര്യം എന്നല്ലേ മാതാജി പറഞ്ഞു? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അതഞ്ചെണ്ണം നമ്മള് പ്രൈമറി രസങ്ങള്. ഹാസ്യം, കരുണം, ഭയാനകം, പിന്നെന്താണോ ഓർക്കറിയാം. ഹാസ്യം, കരുണം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം. ഇനി എന്താ പറഞ്ഞത്? കൃഷ്ണന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലംബിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ ഏത് രസത്തിലാണ് നമ്മൾ ഭഗവാനെ എന്താ പറയാ സേവിക്കാൻ ആഗ്രഹിക്കുന്നത്? നമ്മൾ ആ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാനായിട്ട് പോകുമ്പോ നമുക്ക് സാധിക്കുന്നു. ഇപ്പൊ നമ്മള് ശാന്തരസത്തിൽ ഭഗവാനെ സേവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ ഓടക്കുഴൽ പോലെ അല്ലെങ്കിൽ പശുക്കളെ പോലെ അല്ലെങ്കിൽ പൂക്കളെ പോലെ നമുക്ക് സാധിക്കും. നമ്മൾ അവിടെ ചെന്ന ആ രൂപത്തിൽ നമ്മളാകും. പൂക്കളാകാം, നമ്മൾ പശുക്കളാകാം, ഓടക്കുഴലാകാം. കാരണം നമ്മൾ ഏതാണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ ശാന്തരസത്തിലാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ. പിന്നെ ചിത്രകൻ, പത്രകൻ, ചിത്രകാരനല്ല, ചിത്രകന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ ആകാൻ ആഗ്രഹിക്കുന്നവർ ദാസ്യരസ ലക്ഷണമാണ് അവലംബിക്കേണ്ടത്. ഭഗവാന്റെ കൂട്ടുകാരാണ്. അപ്പൊ ചിത്രകൻ, പത്രകൻ, രക്തകൻ ഇവരെ പോലെയാണ് ആഗ്രഹിക്കുന്നതെങ്കിലോ ദാസ്യരസമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇതേപോലെ തന്നെ കൂട്ടുകാരുടെ ആ രീതിയിലായിരിക്കും നമ്മൾ അവിടെ കാണുന്നത്. പിന്നെ ബലദേവനെ പോലെ അല്ലെങ്കിൽ സുദാമാവിനെ പോലെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവർ സാഖ്യരസത്തിലും, നന്ദമഹാരാജാവിനെയോ യശോദയെ പോലെയോ ആഗ്രഹിക്കുന്നവര് വാത്സല്യരസത്തിലുമാണ് അവലംബിക്കേണ്ടത്. ശ്രീമതി രാധാറാണി, ലളിത, രൂപ, രതി എന്നിങ്ങനെ സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആഗ്രഹിക്കുന്നവർ മാധുര്യരസത്തിലാണ് അവലംബിക്കേണ്ടത്. അപ്പൊ ഭഗവാനെ നമുക്ക് ഏത് രീതിയിലാണ് നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്? ഏത് രീതിയിൽ നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടോ നമ്മൾ അതേ രീതിയിൽ നമുക്ക് വാത്സല്യഭാവത്തിലാണ് ഭഗവാന് സേവനം ചെയ്യണം വെച്ചാൽ എന്താണ്? നമ്മള് വാത്സല്യഭാവത്തിലാവുമ്പോ നമ്മൾ എന്താണ്? ആ വാത്സല്യം നിറഞ്ഞില്ല. അപ്പൊ ഇവരെ പോലെ നന്ദമഹാരാജാവിനെ പോലെ അല്ലെങ്കിൽ യശോദമാവിനെ പോലെയാണ് നമ്മൾ. അതല്ല പ്രേമഭാവത്തിലാണെങ്കിലോ മാധുര്യരസത്തിലാണെങ്കിൽ രാധാറാണിയെ പോലെ, സുഹൃത്തായിട്ടാണെങ്കിലോ സാഖ്യരസാണെങ്കിൽ ബലദേവനെ പോലെ, സുദാമാവിനെ പോലെ. അങ്ങനെ നമുക്ക് ഏത് രസത്തിൽ വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എങ്ങനെയാണ് ഭക്തിരസത്തിലാണല്ലോ. ഭക്തിരസം ഇല്ല മാതാജി. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് രീതിയിലായിരിക്കും നമ്മുടെ പ്രവർത്തികൾ വരുന്നത് അവിടെ. അപ്പൊ ഇതനുസരിച്ചായിരിക്കും നമുക്ക് ഭഗവാന്റെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോ നമുക്ക് കിട്ടുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയാണ്, ചെറിയൊരു അധ്യായമാണിത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്, എന്നിട്ട് പിന്നെ എന്തെങ്കിലും പറയാം കേട്ടോ, ഉണ്ടെങ്കിൽ പറഞ്ഞു പോകാം.
എട്ടാമത്തെ ശ്ലോകത്തില് അപ്പൊ എന്താ നമ്മൾ പറയുന്നത്? എട്ടാമത്തെ ശ്ലോകത്തില് ഒരാൾ തന്റെ എല്ലാ സമയവും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപവും കല്യാണ ഗുണങ്ങളും കൊണ്ടും കഴിച്ചു കൂട്ടണം. നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്താൽ വ്യാപരിപ്പിക്കണം. ഗോലോക വൃന്ദാവനം പോലെ കൃഷ്ണൻ ഭക്തിയുള്ള ജനങ്ങളെ അനുസ്മരിച്ചുകൊണ്ടും കാലം കഴിച്ചു കൂട്ടണം. അതായത് ഇതിൽ പറഞ്ഞതാണ് 24 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? ഭഗവാന്റെ രൂപം, ഗുണം, ലീലകൾ ഇത് നമ്മൾ സ്മരിച്ചും കീർത്തിച്ചും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? കഴിച്ചു കൂട്ടണം. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ ഗോലോക വൃന്ദാവന ധാമത്തില് താമസിക്കുന്നു. എന്ത് ചെയ്യണം? അവരുടെ പാതകൾ പിന്തുടരുക, അല്ലെങ്കിൽ അവരെ ഭക്തിയോടെ സേവിക്കുന്നവരുടെ പാതകൾ അവരെ ഭജിക്കുക. അവര് ചെയ്യുന്ന പോലെ നമ്മൾ ഭഗവാനെ ഭജിക്കുക. കാരണം വൃന്ദാവന നിവാസികളുടെ ഭക്തിയാണ് പറയുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി പറയുന്നത് വൃന്ദാവനം വ്രജം എന്നാ പറയുന്നത്, വ്രജവാസികൾ എന്നാ പറയുന്നവര്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അവരുടെ പോലെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെന്താണ്? ആ വ്രജത്തിൽ താമസിക്കുന്ന ഭക്തന്മാരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുക. പിന്നെ ഭക്തന്മാരുടെ കാലടികളെ പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെ സാരാംശം പറഞ്ഞത്. അതായത് നമ്മൾ ഇത്രയും ഉപദേശത്തിൽ പറയുന്നുണ്ടായിരുന്നു അല്ലെ, ആ ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കണം, ഭക്തന്മാരുടെ സംഘം വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മളോട് പറഞ്ഞു എന്ത് ചെയ്യണം? ഭഗവത് ഭക്തന്മാരുടെ കാലടികൾ പിന്തുടരണം. പിന്നെ നമ്മളോട് എപ്പോഴും എല്ലാത്തിലും പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് ഉത്സാഹത്തോടെ നിശ്ചയത്തോടെ ഓരോ ശ്ലോകത്തിലും പറയുമ്പോൾ അതിന്റെ കണ്ടന്റ് അതിന്റെ സത്ത് എന്താണ്? ഭഗവാനെ എപ്പോഴും നമ്മൾ ഓർക്കണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അതിന്റെ ഫസ്റ്റ് പറഞ്ഞതാണ് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള്. അത് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഓർക്കുകയും വേണം, സ്മരിക്കുകയും വേണം, ശ്രവിക്കുകയും വേണം, കീർത്തിക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഗോലോക വൃന്ദാവന ധാമത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കുക. പിന്നെ ഭക്തിയോടെ ഭഗവാനെ സേവിക്കുന്നവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതൊക്കെയാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരാംശം എന്നായിട്ട് പറയുന്നത് നമ്മളിപ്പോ. അപ്പൊ എല്ലാ ഉപദേശങ്ങളുടെ ഒരു സാരാംശം. ഹരേ കൃഷ്ണ മാതാജി, ഗോലോക വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ടതാണോ? വൃന്ദാവന ധാമത്തില് വ്രജത്തില് താമസിച്ച് ഭക്തന്മാരുടെ കാലടികളെ പിന്തുടരുക എന്നാ പറയുന്നത്. വൃന്ദാവന ധാമത്തില് താമസിക്കാന്ന് പറയുന്നതിന് വേറൊരു എക്സ്പ്ലനേഷൻ വേറെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ വീട് നമ്മൾ എന്താക്കി മാറ്റാം? വൃന്ദാവനമാക്കി മാറ്റാം. നമ്മളെ വീട് വൃന്ദാവന ധാമാക്കി മാറ്റാം. അതായത് അവിടെ ഇരിക്കുന്ന ഓരോ പുൽക്കൊടിയും ആരെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്? ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം വൃന്ദാവന ധാമാക്കി മാറ്റാന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമ്മള് അത്രയും നമ്മൾ എന്താണ്? ഭഗവാനെ മാത്രം ആഗ്രഹിച്ചിരിക്കുക. ഒരാളുടെ സുഹൃത്തായിട്ടും ശത്രുവായിട്ടും പ്രവർത്തിക്കുന്നത് എന്താണ്? മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ലോകത്തേക്ക് പോകാൻ കഴിയും. ഗോലോക വൃന്ദാവനത്തില് പിന്നെ നമുക്ക് മരണസമയത്ത് ഗോലോക വൃന്ദാവനം എന്ന ദിവ്യധാമത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. നാവിനെ പരിശീലിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? കൃഷ്ണനാമം ജപിക്കാനും മാത്രമായിട്ട് നാവിനെ പരിശീലിപ്പിക്കണം. നാമം ജപിക്കാനും പ്രസാദം അനുഭവിക്കാനും. മനോനിയന്ത്രണം കൈവരിക്കേണ്ടത് എങ്ങനെയാണ്? നാമം സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരിക്കേണ്ടത്. തന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണലീലാദികൾ സ്മരിച്ചുമാണ് നമ്മള് മനോനിയന്ത്രണം കൈവരിക്കണം. മാതാജി ഒന്നുകൂടെ പറയൂ. അഞ്ചാമത്തത് മനോനിയന്ത്രണം കൈവരിക്കാൻ ഭഗവാന്റെ നാമം ജപിച്ച് സ്മരിച്ച് രൂപം, ഗുണം, ലീലകള് ഇതിനൊക്കെ കീർത്തിച്ചുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മനോനിയന്ത്രണം കൈവരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണസ്മരണയിലുള്ള 5 കാര്യങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? കേൾക്കാൻ പറ്റുന്നില്ല. സ്മരണം, ലയനം, ധ്യാനം, സമാധി. നിരന്തര ചിന്തനം, സമാധി. എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ നമ്മൾ സമാധി സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി.
രാഗഭക്തി എന്താണെന്ന് പറയാ, എന്താണെന്ന് വിശദമാക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. അതിൽ തെറ്റുണ്ട്. രാഗഭക്തി എന്ന് വെച്ചാൽ എന്താണ്? നവാഗതന്മാരായ ഭക്തിയുടെ സേവനത്തിൽ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപഗണങ്ങളോട് അഭിരുചി ഉണ്ടാവണം. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളെ അനുസരിക്കാതെ തന്നെ അവനെ കൃഷ്ണപാതാര ബിന്ദങ്ങളിൽ എത്തിച്ചേരും. അതായത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം ഇതിനോട് അഭിരുചി വർദ്ധിച്ച് അതിൽ ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഒരുവന് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാനായിട്ട് സാധിക്കും. സ്വച്ഛന്തം സേവിക്കാനായിട്ട് സാധിക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ അവസ്ഥയ്ക്കാണ് നമ്മൾ പറയുന്നത്. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനോട് നമുക്ക് ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് യമനിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ അല്ലെങ്കിൽ അനുസരിക്കാതെ തന്നെ എന്ന് പറയണത് ഇതൊന്നും വേണ്ട എന്നല്ല. ഇത് ഓൾറെഡി നമ്മൾ എന്തിൽ വന്നിട്ടുണ്ടാവും. കാരണം സാധനാ ഭക്തിക്ക് ശേഷമാണ് എന്ത് വരുന്നത്? രാഗഭക്തി വരുന്നത്. അപ്പൊ ഈ നാമരൂപ ഗുണ ലീലകള് നമുക്ക് അതിനോട് അഭിരുചി, ഭഗവാന്റെ ഇതിനെ കുറിച്ച് അറിയുന്നവരും അഭിരുചി കൂടിക്കൊണ്ട് നമുക്ക് അതിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ ഈ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സേവിക്കാനായിട്ട് സാധിക്കും. ആ ഒരു അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? രാഗാനുഗ ഭക്തി, രാഗാനുഗ ഭക്തി എന്ന് പറയാം. രാഗഭക്തി എന്ന് പറയാം. രാഗഭക്തി എന്ന് പറയാം. രാഗഭക്തി രാഗാനുഗ ഭക്തി ആവുന്നത് എങ്ങനെയാണ്? രാഗഭക്തിയിൽ എത്തിയ ആൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അതിന് രാഗാനുഭക്തി. രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളുടെ പാദപത്മങ്ങൾ പിന്തുടരാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് എന്തായി മാറി? രാഗഭക്തിയായിട്ട് മാറി. 5 തരം രസങ്ങൾ. രാഗഭക്തി, രാഗാനുഗ ഭക്തി. 5 തരം രസങ്ങൾ ഏതൊക്കെയാണ്? മാതാജി ഹരേ കൃഷ്ണ, ഒരാള് പറയാൻ പറഞ്ഞേ. ഹരേ കൃഷ്ണ. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. 5 രസങ്ങള്. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. സൈക്യം എന്താണത്? മൂന്നാമത്തത് വ്യക്തമാവില്ല. ശാന്തം, സഖ്യം, സഖ്യം, സഖി എന്നുള്ള. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഓരോന്നിനും ഉദാഹരണം. ശാന്തരസത്തില് ഓടക്കുഴൽ, പൂക്കൾ, പശുക്കൾ. പശുക്കളൊക്കെ ശാന്തരസത്തിൽ വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാസ്യത്തില് ചിത്രകൻ, പത്രകൻ, രക്തകൻ. ചിത്രകാരൻ തന്നെയല്ലോ ഇവിടെ. ചിത്രകനാണല്ലോ. ചിത്രകാരൻ, പത്രകൻ, രക്തകൻ. ചിത്രകാരൻ തന്നെയല്ലേ മാതാജി? മാതാജി അതൊന്നും കൂടെ പറയണം കേട്ടോ. മാതാജി ഇത് ബുക്കിൽ എത്രാമത്തെ പേജിലാണ്? ബുക്കില് 89 ലാസ്റ്റ്. 89 90. 89 ലാസ്റ്റ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാസ്യം കഴിഞ്ഞാല് മിത്രമായിട്ടിരിക്കുന്ന സഖ്യത്തില് മിത്രഭാവത്തില് ബലദേവനും സുദാമ, ശ്രീദാമ ഇവരൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വാത്സല്യഭാവത്തില് നന്ദമഹാരാജ. പിന്നെ പ്രേമഭാവത്തില് വാത്സല്യ ആരാണ്? അച്ഛനും അമ്മയും. നന്ദഗോപുരല്ലേ? അതെ. വാത്സല്യഭാവം. പിന്നെ മാധുര്യഭാവം അല്ലെ? രാധാറാണി. പിന്നെ ലളിത സഖി, ഇവരൊക്കെ പേര് കൊടുത്തിരിക്കുന്നു. രാഗഭക്തി രാഗാനുഭക്തിയാവുന്നതൊന്നും കൂടെ ഒന്ന് ആവർത്തിച്ചത്. രാഗഭക്തി എന്ന് പറയുന്നത് രാഗഭക്തി മനസ്സിലായി. വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ശാശ്വത സഹചാരികള് അവരുടെ പാദപത്മങ്ങൾ പിന്തുടർന്നത് എന്തായിട്ട് മാറി? രാഗാനുഗ ഭക്തിയായിട്ട് മാറി. മാധുര്യത്തിന് ഉദാഹരണം രാധ